നമസ്കാരം, കെ സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മഞ്ചേശ്വരം മൊറത്തണയിൽ കുടുംബം സഞ്ചരിച്ച കാറിൽ മറ്റൊരു കാറിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു മരണം. മിഞ്ചാ കുതിരപ്പാടി തലക്കളയിലെ അബൂബക്കർ മുസ്ലിയാരാണ് മരിച്ചത്. പാണത്തൂർ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി, പ്രദേശവാസികൾ ഭീതിയിൽ. മഞ്ചേശ്വരത്ത് ദേശീയപാതയോരത്ത് സ്ഥാപിച്ച ഇലക്ട്രിക് പോസ്റ്റുകൾ കോൺക്രീറ്റ് ചെയ്യുന്നതിൽ വൻ ക്രമക്കേടെന്ന് പരാതി, നിർമ്മാണം തടഞ്ഞ് നാട്ടുകാർ പ്രതിഷേധിച്ചു. കേരള എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു, ജില്ലാ പ്രസിഡന്റ് എ ടി ശശി ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ 4 വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിച്ചു, ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ജില്ലയോടുള്ള റെയിൽവേ അവഗണന, DYFI ജില്ലാ കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. വാർത്തകൾ വിശദമായി. മഞ്ചേശ്വരം മൊറത്തണയിൽ കുടുംബം സഞ്ചരിച്ച കാറിൽ മറ്റൊരു കാറിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. മിഞ്ച കുതിരപ്പാടി തലക്കളയിലെ അബൂബക്കർ മുസ്ലിയാരാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ അബൂബക്കർ മുസ്ലിയാരുടെ ഭാര്യ, മകൾ, മരുമകൾ എന്നിവർ മംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അബൂബക്കർ മുസ്ലിയാരും ഭാര്യ ആമിന, മകൾ സാബിറ, മരുമകൾ സുമയ്യ എന്നിവർ പാവൂരിലെ ഒരു ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് ഇവർ സഞ്ചരിച്ച ആൾട്ടോ കാറിൽ ഇന്നോവ കാറിടിച്ച് അപകടമുണ്ടായത്. തിങ്കളാഴ്ച രാത്രി 11 മണിയോടെ മൊറത്തണ ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. ഹൊസങ്കടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇന്നോവ കാർ കുടുംബം സഞ്ചരിച്ച കാറിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ അബൂബക്കർ മുസ്ലിയാരെയും കുടുംബത്തെയും ഉടൻ തന്നെ മംഗളൂരുവിലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അബൂബക്കർ മുസ്ലിയാരുടെ ജീവൻ രക്ഷിക്കാനായില്ല. മുസ്ലിം ലീഗ് തലക്കള ശാഖ ട്രഷറർ, SYS ശാഖ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു അബൂബക്കർ മുസ്ലിയാർ. ഇദ്ദേഹത്തിന്റെ അപകടമരണം നാടിനെ വേദനയിലാഴ്ത്തി. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം. പാണത്തൂർ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങിയത് പ്രദേശവാസികളിൽ ഭീതി പടർത്തി. 2 കുട്ടിയാനകളും 1 കൊമ്പനാനയുമടക്കം 7 കാട്ടാനക്കൂട്ടമാണ് ഇറങ്ങിയത്. വിവരമറിഞ്ഞെത്തിയ പരത്തടി ഫോറസ്റ്റ് സെക്ഷനിലെ വനപാലകർ ആനകളെ കാട്ടിലേക്ക് തുരത്തിയോടിച്ചു. കേരള കർണാടക അതിർത്തിയായ പാണത്തൂരിലാണ് കാട്ടാനക്കൂട്ടമിറങ്ങിയത്. 2 കുട്ടിയാനകളും 1 കൊമ്പനാനയുമടക്കം 7 കാട്ടാനകളുടെ കൂട്ടമാണ് ഇറങ്ങിയത്. പരിയാരം ഭാഗത്തു നിന്ന് പാണത്തൂർ താഴെ ബസ് സ്റ്റാൻഡ് പരിസരം ലക്ഷ്യമാക്കി പുഴ നീന്തിക്കടക്കാൻ ഒരുങ്ങിയ കാട്ടാനക്കൂട്ടത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്നാണ് തുരത്തിയത്. ഞായറാഴ്ച രാത്രി 1 മണിയോടെയാണ് സംഭവം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പരിയാരം വട്ടക്കയം ഭാഗങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ RRT ഉൾപ്പെടെ വനപാലക സംഘം സ്ഥലത്ത് തമ്പടിച്ച് നിരീക്ഷണം നടത്തി വരികയായിരുന്നു. പനത്തടി ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസർ ബി സേനപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘവും നാട്ടുകാരും പടക്കം പൊട്ടിച്ചും കൂക്കി വിളിച്ചും ഇവയെ കർണാടക വനത്തിലേക്ക് തിരിച്ചയച്ചു. വനപാലകർ സമീപത്ത് തന്നെ ഉണ്ടായതുകൊണ്ടാണ് ആനകൾക്ക് ബസ് സ്റ്റാൻഡിൽ എത്താനാകാതിരുന്നത്. ഇത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. നാട്ടുകാരുടെയും വനപാലകരുടെയും നേതൃത്വത്തിൽ കാടുകൾ വെട്ടിപ്പിടിച്ച് തകരാറിലായിരുന്ന സോളാർ വേലികൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കർണാടക വനത്തിനും സ്വകാര്യ ഭൂമിക്കുമിടയിലാണ് വേലി സ്ഥാപിച്ചിട്ടുള്ളത്. അതേസമയം പ്രദേശത്തെ കാട്ടാന ശല്യത്തിന് ശാശ്വതമായ പരിഹാരം വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ന്യൂസ് ബ്യൂറോ, പാണത്തൂർ. മഞ്ചേശ്വരത്ത് ദേശീയപാതയോരത്ത് സ്ഥാപിച്ച ഇലക്ട്രിക് പോസ്റ്റുകൾ കോൺക്രീറ്റ് ചെയ്യുന്നതിൽ വൻ ക്രമക്കേടെന്ന് പരാതി. നിശ്ചയിച്ചത് പ്രകാരമല്ലാത്ത നിർമ്മാണം നാട്ടുകാർ തടയുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. ദേശീയപാതയുടെ സർവീസ് റോഡിന് ചേർന്ന് ഇലക്ട്രിക് പോസ്റ്റുകൾ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇരുഭാഗങ്ങളിലും സ്ഥാപിച്ചിരുന്നു. എന്നാൽ എവിടെയും ഇത് കോൺക്രീറ്റ് ചെയ്ത് സ്ഥാപിച്ചിരുന്നില്ല. നാട്ടുകാർ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ സർവീസ് റോഡിൻ്റെ പ്രവൃത്തി കഴിഞ്ഞതിന് ശേഷം കോൺക്രീറ്റ് വർക്കുകൾ പൂർത്തിയാക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചിരുന്നു. തുടർന്നും ഇത്തരത്തിൽ തലപ്പാടി മുതൽ ഉദ്യാവരം മാട വരെ ചില ഇലക്ട്രിക് പോസ്റ്റുകൾ സ്ഥാപിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നിശ്ചയിച്ചത് പ്രകാരമല്ല പണി പൂർത്തിയാക്കുന്നതെന്ന് നാട്ടുകാർക്ക് ബോധ്യപ്പെടുകയും ക്രമക്കേടോടുകൂടിയുള്ള പ്രവൃത്തി നാട്ടുകാർ തടയുകയും ചെയ്തു. തൊഴിലാളികൾ വിവരമറിയിച്ചതോടെ സ്ഥലത്തെത്തിയ കരാറുകാർ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ചില പോസ്റ്റുകൾ നിശ്ചയിച്ചതിനനുസരിച്ച് പുനഃസ്ഥാപിക്കാൻ സമ്മതിക്കുകയും ചെയ്തു.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് മഞ്ചേശ്വരം ദേശീയപാത ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പ്രവൃത്തിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ 2.5 ഫീറ്റ് ആഴത്തിലും 1.5 ഫീറ്റ് വീതിയിലും കോൺക്രീറ്റ് ചെയ്തു മാത്രമേ ഇലക്ട്രിക് പോസ്റ്റുകൾ സ്ഥാപിക്കാവൂ എന്ന വിവരമാണ് നൽകിയത്. എന്നാൽ തിടുക്കത്തിൽ കനത്ത മഴയത്ത് തലപ്പാടി മുതൽ നിലവിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള പല ഇലക്ട്രിക് പോസ്റ്റുകളുടെയും കോൺക്രീറ്റ് നിർമ്മാണത്തിൽ വൻ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും ബന്ധപ്പെട്ടവർ ഈ അഴിമതി കൃത്യമായി അന്വേഷിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള NGO അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. സിവിൽ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച പ്രതിഷേധം ജില്ലാ പ്രസിഡന്റ് AT ശശി ഉദ്ഘാടനം ചെയ്തു. 5 വർഷം കൂടുമ്പോൾ ശമ്പളം പരിഷ്കരിക്കുകയെന്നത് ജീവനക്കാരന്റെ അവകാശമാണെന്നും ആനുകൂല്യ നിഷേധം അംഗീകരിക്കാനാകില്ലെന്നും ജില്ലാ പ്രസിഡന്റ് AT ശശി പറഞ്ഞു. ശമ്പള കമ്മീഷനെ നിയമിക്കാൻ വൈകിയ സാഹചര്യത്തിൽ അധ്യാപകർക്കും ജീവനക്കാർക്കും 20% ഇടക്കാലാശ്വാസം അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ശമ്പള പരിഷ്കരണത്തിന് മുമ്പായി എപ്പോഴാണോ ശമ്പള പരിഷ്കരണം കുടിശ്ശികയാകുന്നത് ആ ദിനത്തിന് മുമ്പായി മാസങ്ങൾക്ക് മുമ്പേ 10 മാസങ്ങൾക്ക് മുമ്പേ 2013 ശമ്പള കമ്മീഷനെ വെച്ച ഒരു ചരിത്രം ഇവിടെയുണ്ട്. ഇന്നിവിടെ ശമ്പള പരിഷ്കരണം കുടിശ്ശികയാവുന്ന ദിവസമായിട്ട് പോലും നമുക്ക് കമ്മീഷനെ വെച്ചിട്ടില്ല. 5 വർഷം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക ഇതുവരെയായും അനുവദിച്ചിട്ടില്ല. അന്ന് ശമ്പള പരിഷ്കരണം നടത്തുമ്പോൾ പറഞ്ഞത് സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, അതുകൊണ്ട് തന്നെ 2023 ഏപ്രിൽ 1 മുതൽ 4 ഗഡുക്കളായി ശമ്പള പരിഷ്കരണ കുടിശ്ശിക തരാമെന്ന് പറഞ്ഞു. 3 പ്രാവശ്യം ഉത്തരവ് ഇറക്കിക്കൊണ്ട് ജീവനക്കാരെ പറ്റിച്ചു. ഗഡുക്കൾ ഇതുവരെയായും തന്നിട്ടില്ല. 4-ാമത്തെ ഗഡു 1 ഒക്ടോബർ 1 2024 ഒക്ടോബർ 1 4-ാമത്തെ ഗഡു കുടിശ്ശികയാണ്. 6 ഗഡു ക്ഷാമപത്ത കുടിശ്ശിക അനുവദിക്കുക, 11-ാം ശമ്പള പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ പണമായി നൽകുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധിച്ചത്. ജില്ലാ വൈസ് പ്രസിഡന്റ് ഗിരീഷ് ആനപ്പെട്ടി അധ്യക്ഷത വഹിച്ചു. KC സുജിത് കുമാർ, KM ജയപ്രകാശ്, MT പ്രസീത, SM രജനി, MM ശ്രീനിവാസൻ, VM രാജേഷ്, VTP രാജേഷ്, PP കുഞ്ഞികൃഷ്ണൻ, MM സുജയൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കാസർഗോഡ്. ജോയിന്റ് കൗൺസിൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കളക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ ഉദ്ഘാടനം ചെയ്തു. താഴേത്തട്ടിലെ സാധാരണക്കാരായ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. താഴേത്തട്ടിലെ സാധാരണക്കാരായ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകണമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ ആവശ്യപ്പെട്ടു. 2016 മുതൽ 2021 വരെയുള്ള കാലഘട്ടത്തിൽ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തനം മുന്നോട്ട് പോയി എന്നുള്ള വസ്തുത നമ്മളെല്ലാവരും കൃത്യമായി വിലമതിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 2021 ശേഷം ഈ ഗവൺമെന്റിന്റെ തുടർ ഭരണ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള ഒരു സമീപനത്തിൽ നിന്ന് ഒരു നയവ്യതിയാനം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കൃത്യമായ വിലയിരുത്തലും ചോദ്യങ്ങളും ഏതെല്ലാം കോണുകളിൽ നിന്ന് ഉയർന്നിട്ടുണ്ടോ, അത്തരം ചോദ്യങ്ങളെ ഒന്നും കാണാതെ നമുക്ക് കടന്നു പോകാൻ കഴിയുകയില്ലാത്ത സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് എന്നുള്ള വസ്തുതയായി നമ്മൾ മുമ്പിൽ നിൽക്കുകയാണ്. ജില്ലാ പ്രസിഡന്റ് എ മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പി ദിവാകരൻ, പ്രസാദ് കരുവളം, ജി സുരേഷ് ബാബു, PP പ്രദീപ് കുമാർ, AV രാധാകൃഷ്ണൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ മാധവൻ മാട്ടുമ്മൽ, AK ദിനേശ് കുമാർ, അരുൺകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. സംസ്ഥാന കൗൺസിൽ അംഗം കെ പ്രീത, ജില്ലാ സെക്രട്ടറി CK ബിജുരാജ്, ജോയിന്റ് സെക്രട്ടറി എ ആമിന, ട്രഷറർ പി രാജൻ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കാസർഗോഡ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുതിയ കുതിപ്പിന് തുടക്കം കുറിച്ച് 4 വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിച്ചു. കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ 4 വർഷ ബിരുദ കോഴ്സുകളുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ നിർവഹിച്ചു. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് 4 വർഷ ബിരുദ കോഴ്സ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യമായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്തില് ഇങ്ങനെ ഒരു കോഴ്സ് വന്നത്. അപ്പൊ ഇതില് ഇതിന്റെ പ്രത്യേകത, ഇത് 3 വർഷം വേണമെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കാം, അതുപോലെ തന്നെ 4 വർഷം നിങ്ങൾ പഠിച്ചാൽ അത് ഓണേഴ്സ് റിസർച്ചും കൂടി കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ നേരെ PhD ചെയ്യാനുള്ള ഒരു ഇതും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇത്രയും ഒരു നല്ല ഒരു സംവിധാനമാണ് നമ്മൾ ഇവിടെ നമ്മുടെ സംസ്ഥാനത്തിൽ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എല്ലാവരും അതിൻ്റെ ഒരു ഗുണമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ അതിനുപയോഗിച്ച് നമ്മളെ ഒരു നല്ല വൃത്തിയായിട്ട് മാറിയാൽ നമുക്ക് മാത്രമല്ല നമ്മുടെ സമൂഹത്തിന് മൊത്തം സമൂഹത്തിനും നമ്മുടെ തൊട്ടടുത്തുള്ളവർക്കും നമ്മുടെ നാടിനും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിനും എല്ലാവർക്കും ഇതിന് ഗുണം കിട്ടും.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി എസ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ പി വി മിനി, ഡോക്ടർ ആസിഫ് ഇക്ബാൽ കാക്കശ്ശേരി, ഡോക്ടർ പി യു ജിജോ, എ രവീന്ദ്രനാഥ് റായ്, പി ടി എ വൈസ് പ്രസിഡന്റ് എ പ്രേംജിത്ത് എന്നിവർ സംസാരിച്ചു. ഡോക്ടർ എ വി പ്രദീപ് സ്വാഗതവും ഡോക്ടർ സിനി ജോസ് നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. കാസർഗോഡ് ജില്ലയോടുള്ള റെയിൽവേ അവഗണനയിൽ പ്രതിഷേധിച്ച് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ DYFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ജില്ലയോടുള്ള റെയിൽവേ അവഗണനയിൽ പ്രതിഷേധിച്ച് DYFI നേതൃത്വത്തിൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു. ഈ കടുത്ത പ്രയാസത്തിലേക്ക് ഈ കാസർഗോട്ട് ജനങ്ങൾ മാറുകയാണ്. ഈ കടുത്ത പ്രയാസം അനുഭവിക്കുമ്പോഴും ഈ കാസർഗോട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സാധ്യമായ നിലയിൽ ട്രെയിൻ അനുവദിക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്നില്ല. തുടർച്ചയായ അപകടം ഉണ്ടാകുന്നു. നേരത്തെ വന്ദേ ഭാരത് അനുവദിക്കപ്പെട്ട സാഹചര്യത്തിലുണ്ടായിരുന്ന സമീപനം എന്തായിരുന്നു? വന്ദേ ഭാരത് അനുവദിക്കപ്പെട്ട ആദ്യഘട്ടത്തിൽ കണ്ണൂർ വരെയായിരുന്നു വന്ദേ ഭാരത് അനുവദിച്ചിരുന്നത്. വലിയ പ്രതിഷേധം ജില്ലയിലാകുയർന്നു വന്നു. ജില്ലയിലെ പൊതുജനാധിപത്യ പ്രസ്ഥാനം, ജില്ലയിലെ യുവജന പ്രസ്ഥാനം, ജില്ലയിലെ യാത്രക്കാർ കടുത്ത പ്രതിഷേധമുയർത്തി മുന്നോട്ട് വന്ന ഘട്ടത്തിലാണ് വന്ദേ ഭാരതിന്റെ ട്രെയിൻ വന്ദേ ഭാരതിന്റെ സ്റ്റോപ്പിൽ കാസർഗോട്ട് വരെ ദീർഘിപ്പിക്കുന്ന സമീപനത്തിലേക്ക് റെയിൽവേ മന്ത്രാലയം നിർബന്ധിക്കപ്പെട്ടത്. ഇവിടെ പ്രിയപ്പെട്ടവരെ, വലിയ പ്രതിഷേധം നമുക്ക് ഉയർത്താൻ വേണ്ടി കഴിയണം. ബ്ലോക്ക് പ്രസിഡന്റ് വി വി മിഥുൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ശിവപ്രസാദ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം നസറുദ്ദീൻ മലങ്കര, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജ്യോതി ചെന്നിക്കര, ഹരിത നാലപ്പാടം, സുഭാഷ് പാടി എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. കാസർഗോഡ് മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ പോലീസ് ചീഫിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് പോലീസ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. നഗരത്തിൽ നടക്കുന്ന കവർച്ചകളെ പ്രതിരോധിക്കുന്നതിനും വർദ്ധിച്ചുവരുന്ന സൈബർ ക്രൈമുകൾക്കെതിരെയുമാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. നഗരത്തിൽ നടക്കുന്ന കവർച്ചകളെ പ്രതിരോധിക്കുന്നതിനും വർദ്ധിച്ചുവരുന്ന സൈബർ ക്രൈമുകൾക്കുമെതിരെയുള്ള ബോധവൽക്കരണം സംബന്ധിച്ചും കാസർഗോഡ് മെർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ പോലീസ് ചീഫിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് പോലീസ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ പോലീസ് ചീഫ് പി ബിജോയ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. നിങ്ങളും രാത്രി ഈ പഴയ പോലീസ് പോലെ ഒന്നല്ലല്ലോ. ഇപ്പൊ എല്ലാം പോലീസ് ജനമൈത്രിയാണ്. ഞങ്ങള് നിങ്ങളുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. സന്തോഷമുള്ള കാര്യമാണ് അതൊക്കെ. അപ്പൊ ഞാൻ അത് പറഞ്ഞു. അത് കൂടാതെ രാത്രി രണ്ടു മൂന്ന് സ്ഥലങ്ങളിൽ അഡീഷണലായിട്ട് ചെക്കിംഗ്, വാഹനങ്ങളുടെ ചെക്കിംഗ് കൂടി ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് രാത്രി മുതൽ അതൊക്കെ പ്രാബല്യത്തിൽ വരുന്ന കാര്യങ്ങളാണ്. കാസർഗോഡ് മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ടി എ ഇല്യാസ് അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് DYSP കൃഷ്ണൻ, കാസർഗോഡ് SHO ഷാജി പട്ടേരി, കാസർഗോഡ് SIമാരായ സുരേഷ് ബാബു, അരവിന്ദ്, സൈബർ സെൽ SI അജിത് PK എന്നിവർ സംസാരിച്ചു. KVVES ജില്ലാ വൈസ് പ്രസിഡന്റ് AA അസീസ്, ജില്ലാ സെക്രട്ടറി TA അൻവർ സദാത്ത്, മെർച്ചന്റ്സ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമാരായ MM മുനീർ, ഹാരിസ് CK, ശശിധരൻ കെ, സെക്രട്ടറിമാരായ ജലീൽ തച്ചങ്ങാട്, ഹാരിസ് HH എന്നിവർ അവയർനെസ് ക്ലാസ് എടുത്തു. കാസർഗോഡ് മെർച്ചന്റ്സ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി കെ ദിനേശ് സ്വാഗതവും ട്രഷറർ നഹീം അങ്കോല നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. തൃക്കരിപ്പൂർ പേക്കടം റോഡിൽ ടാറിങ്ങും ജില്ലിയും ഇളക്കി ഇരുചക്ര വാഹനങ്ങൾക്ക് ഭീഷണി. റെയിൽവേ സ്റ്റേഷന് പിന്നിലെ നീലമ്പം റോഡ് ജംഗ്ഷനിലാണ് അപകട കെണി. മഴ തുടങ്ങിയതു മുതലാണ് മാസങ്ങൾക്ക് മുമ്പ് ടാറിങ് നടന്ന റോഡിൽ ജില്ലികൾ ഇളകിപ്പോകാൻ പ്രധാന കാരണമായത്. ഇരുചക്ര വാഹനങ്ങളാണ് അപകടക്കെണിയിൽപ്പെടുന്നത്. മാസങ്ങൾക്ക് മുമ്പ് റീടാറിങ് നടത്തിയ പേക്കടം IT റോഡിന്റെ തുടക്കമിടുന്ന നീലമ്പം ജംഗ്ഷനിലാണ് ഇരുചക്ര വാഹനങ്ങളെ വീഴ്ത്തുന്ന രീതിയിൽ ടാറിളകി ബേബി ജില്ലികൾ തെറിച്ചുപോയ നിലയിലുള്ളത്. ടാറിങ്ങിൽ നിന്നുമിളകിയ പൊടി ജില്ലി ശ്രദ്ധിക്കാതെ പേക്കടം റോഡിലേക്ക് കയറുന്നതും തിരിച്ചിറങ്ങുന്നതുമായ നിരവധി ഇരുചക്ര വാഹനങ്ങൾ തെന്നിവീണ് ഇതിനകം പരിക്കേറ്റവർ നിരവധി. വെള്ളാപ്പ് റോഡ് റെയിൽവേ ഗേറ്റ് തുറന്നാൽ വേഗത്തിലെത്തുന്ന ഇരുചക്ര വാഹനങ്ങൾ പലപ്പോഴും തെന്നിവീഴുകയാണെന്ന് പ്രദേശത്തെ നാട്ടുകാർ പറയുന്നു. റോഡ് ടാറില്ല, കല്ലെല്ലാം പൊന്തിപ്പൊന്തി വന്നിട്ട് ഇപ്പൊ എത്രയോ കുട്ടികൾ ഈ സൈക്കിളിൽ എടുത്തിട്ട് വരുന്ന കുട്ടികൾ പെട്ടെന്ന് അപ്പുറത്തിപ്പറ്റും 4-4-wheeler റോഡാണ്. അപ്പം പിന്നെ ആൾക്കാർ പെട്ടെന്ന് വണ്ടി കാണുമ്പം ബ്രേക്ക് പിടിച്ച് എത്രയോ കുട്ടികളെല്ലാം വീഴുന്ന അവസ്ഥയായി. കല്ല് പൊട്ടിക്ക് വന്നിട്ട് ടാറില്ല, ഇത്രയൊക്കെ മോശമായ സ്ഥിതിയിലായി. ഇത് ആരാകൊണ്ട് ഇനി വീണിട്ട് അപകടം സംഭവിക്കാനും പറയാൻ പറ്റില്ല. അതിനു മുമ്പേ ആരാന്ന് വെച്ചാൽ അധികാരികൾ ഇതിന് വേണ്ടി എന്തെങ്കിലും അത്യം പെട്ടെന്ന് വീണ് വരുന്ന ഒരു നടപടി എടുക്കണമെന്നുള്ളതാണ്.
തദ്ദേശ സ്ഥാപന മേധാവികൾ ഇടപെട്ട് റോഡിന്റെ 100 മീറ്റർ ഭാഗത്ത് നല്ല രീതിയിൽ ടാറിംഗ് നടത്തുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്യണമെന്നാണ് പ്രദേശത്തെ വ്യാപാരികളും നാട്ടുകാരും ഇരുചക്രവാഹന യാത്രക്കാരും ആവശ്യപ്പെടുന്നത്. ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ. കാസർഗോഡ് റവന്യൂ ജില്ലാ സുബ്രതോ മുഖർജി സബ് ജൂനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ വിവിധ ഉപജില്ലകളിലെ ടീമുകൾ ജേതാക്കളായി. സബ് ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ചെറുവത്തൂർ ഉപജില്ലയെ പ്രതിനിധീകരിച്ച തൃക്കരിപ്പൂർ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പടന്നാക്കടപ്പുറം ഗവൺമെൻറ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂൾ ടീമും ജേതാക്കളായി. സുബ്രതോ കപ്പിലെ സബ് ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കാഞ്ഞങ്ങാട് ദുർഗ HSS ആണ് റണ്ണറപ്പ്. ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കക്കാട്ട് ഗവൺമെൻറ് HSS രണ്ടാം സ്ഥാനക്കാരായി. ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് നടന്ന സെമി ഫൈനൽ മത്സരങ്ങളിൽ കാസർഗോഡ് നായന്മാർമൂല ഹയർ സെക്കൻഡറി സ്കൂൾ ടീം തച്ചങ്ങാട് ഗവൺമെൻറ് ഹൈസ്കൂളിനെ ഏകപക്ഷീയമായ 1 ഗോളിന് തോൽപ്പിച്ച് കലാശപ്പോരിന് അർഹരായപ്പോൾ തൃക്കരിപ്പൂർ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഏകപക്ഷീയമായ 1 ഗോളിന് ഹൊസ്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ പരാജയപ്പെടുത്തിയാണ് ഫൈനൽ ബർത്ത് ഉറപ്പിച്ചത്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ. ബൂത്ത് തലത്തിൽ യുവജനശക്തി നേടിയെടുക്കുക എന്ന ലക്ഷ്യവുമായി യൂത്ത് കോൺഗ്രസ് നടത്തിവരുന്ന യങ് ഇന്ത്യ ക്യാമ്പയിൻ കാസർഗോഡ് ജില്ലയിലെ നിയോജക മണ്ഡലങ്ങളിൽ പൂർത്തീകരിച്ചു. കേരളത്തിലെ 140 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലെയും ഓരോ ബൂത്തിൽ നിന്നും യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രതിനിധിയെ വീതം പങ്കെടുപ്പിച്ച് 60 ദിവസങ്ങളിലായി നടത്തുന്ന വിപുലമായ ചർച്ചാവേദിയാണ് സംഘടന ലക്ഷ്യമിട്ടിട്ടുള്ളത്. നവ ഇന്ത്യയ്ക്ക് യുവശക്തി എന്ന ടാഗ്ലൈനിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കി എന്നിവരുടെ നേതൃത്വത്തിൽ മഞ്ചേശ്വരത്ത് നിന്നുമാണ് യുവജന നേതാക്കളുടെ സംസ്ഥാന ടീം മുഴുവൻ അസംബ്ലി മണ്ഡലങ്ങളിലും സംഘടിപ്പിക്കുന്ന യങ് ഇന്ത്യ ക്യാമ്പയിന് തുടക്കമിട്ടത്. കാസർഗോഡ് ജില്ലയിലെ 5ാമത് അസംബ്ലി മണ്ഡലമായ തൃക്കരിപ്പൂരിലെ ക്യാമ്പയിൻ ചെറുവത്തൂർ കാടംകോട് നെല്ലിക്കാൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. ഷോണി കെ തോമസ് അധ്യക്ഷത വഹിച്ചു. KPCC വൈസ് പ്രസിഡന്റ് VT ബൽറാം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കി, DCC പ്രസിഡന്റ് PK ഫൈസൽ, KP കുഞ്ഞിക്കണ്ണൻ, കരിമ്പിൽ കൃഷ്ണൻ, അഡ്വക്കേറ്റ് KK രാജേന്ദ്രൻ, KV സുധാകരൻ, KP പ്രകാശൻ, BP പ്രദീപ് കുമാർ, OJ ജനീഷ്, ജോമോൻ ജോസ്, MR അനുതാജ്, അഡ്വക്കേറ്റ് VP അബ്ദുൾ റഷീദ്, ഭവിത് മാലൂൽ, അഡ്വക്കേറ്റ് ലയണൽ മാത്യു, KR കാർത്തികേയൻ, രാജേഷ് തമ്പാൻ, സച്ചിൻ KE മാത്യു, ഷിജിത് തോമസ്, രാഹുൽ കാടംകോട്, ജിബിൻ പെരളം, പ്രവാസ് ഉണ്ണിയാടൻ, CK രോഹിത്, ശിവപ്രസാദ് അറുവാത്ത്, ദീപു കല്ലിയോട്ട്, രതീഷ് കാട്ടുമാടൻ തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പയിൻ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും പൂർത്തിയാവുമ്പോൾ സംസ്ഥാനത്തെ വൻ യുവജന മുന്നേറ്റമായി അത് മാറുമെന്ന് നേതാക്കൾ വിലയിരുത്തുന്നുമുണ്ട്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ. ഡോക്ടേഴ്സ് ദിനാഘോഷം വേറിട്ടതാക്കി കാഞ്ഞങ്ങാട് മൻസൂർ ആശുപത്രി. പാക്കം ചെർക്കാപ്പാറ ഗാർഡിയൻ ഇംഗ്ലീഷ് സ്കൂളിലെ കുട്ടികൾക്കൊപ്പമായിരുന്നു ആഘോഷം. ഏറ്റവും പ്രാധാന്യമേറിയ ഒരു തൊഴിൽ മേഖലയാണ് ഡോക്ടർമാരുടേത്. വളരെയേറെ വർഷത്തെ കഠിന പ്രയത്നത്തിന് ശേഷമാണ് ഒരു വ്യക്തി പ്രൊഫഷണൽ ജോലി ചെയ്യാൻ പ്രാപ്തനാകുന്നത്. തുടർന്നും വളരെയേറെ ത്യാഗങ്ങൾ സഹിച്ചാണ് 24 മണിക്കൂറും ജനങ്ങൾക്ക് സേവനമുറപ്പിക്കുന്ന കർത്തവ്യം ഡോക്ടർമാർ നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സമൂഹം ആദരിക്കുന്നതിനായി ഒരവസരം എന്ന നിലയിലാണ് ഡോക്ടേഴ്സ് ഡേ ആചരിക്കുന്നത്. ജനങ്ങളുടെ ആരോഗ്യത്തിനായി ഡോക്ടർമാർ നടത്തുന്ന തീവ്ര പരിശ്രമങ്ങൾക്ക് സമൂഹത്തിന്റെ നന്ദി അറിയിക്കാനുള്ള അവസരം കൂടിയാണ് ഈ ദിനം. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷത്തെ ഡോക്ടേഴ്സ് ദിനാഘോഷം വേറിട്ടതാക്കി കാഞ്ഞങ്ങാട് മൻസൂർ ആശുപത്രി. പാക്കം ചിറുക്കാപ്പാറ ഗാർഡിയൻ ഇംഗ്ലീഷ് സ്കൂളിലെ കുട്ടികൾക്കൊപ്പമായിരുന്നു ആഘോഷം. ഡോക്ടർമാർക്ക് ആശംസകൾ നേർന്ന ശേഷം ആശുപത്രിയിലെ വിവിധ വിഭാഗങ്ങൾ പരിചയപ്പെട്ടു. കുട്ടികൾക്കൊപ്പം സ്കൂളിലെ അധ്യാപകരും ആഘോഷത്തിൽ പങ്കുചേർന്നു. മൻസൂർ ആശുപത്രി ചെയർമാൻ സി കുഞ്ഞാമത് പാലക്കി, പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കെ കുഞ്ഞാമത്, പ്രശസ്ത ഫിസീഷ്യൻ ഡോക്ടർ ഷാനവാസ് ഉസ്മാൻ, പ്രശസ്ത പീഡിയാട്രീഷ്യൻ ഡോക്ടർ മുഹമ്മദ് ഫജാസ്, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹയാഷ് റഹ്മാൻ, മാനേജിംഗ് ഡയറക്ടർ ഷംസുദ്ദീൻ പാലക്കി, പാക്കം ചെറുക്കാപ്പാറ ഗാർഡിയൻ ഇംഗ്ലീഷ് സ്കൂളിലെ അധ്യാപകരായ ഷീജ, ശ്രേയ, പ്രമോദ് പി നായർ, സീമ, സ്നേഹ, ശ്രീകാന്ത്, ഹെഡ് ബോയ് മുഹമ്മദ് ബിൻ മൊയ്തീൻ,
വരൺ സിംഗ് തുടങ്ങിയവർ സംസാരിച്ചു. ആടിയും പാടിയും ഏറെ നേരം സമയം ചെലവഴിച്ച ശേഷമാണ് കുട്ടികളും അധ്യാപകരും മടങ്ങിയത്. ആഘോഷത്തോടനുബന്ധിച്ച് ആശുപത്രിയിൽ മധുര പലഹാര വിതരണവും നടന്നു. ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്. കേരള പോലീസ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി സാഹിത്യ സംഗമം പോലീസ് എഴുത്തനുഭവങ്ങൾ പരിപാടി സംഘടിപ്പിച്ചു. കണ്ണൂർ ക്രൈംബ്രാഞ്ച് DSP ബാബു പെരിങ്ങോത്ത് ഉദ്ഘാടനം ചെയ്തു. July 10 കൊടക്കാട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കേരള പോലീസ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സാഹിത്യ സംഗമം പോലീസ് എഴുത്തനുഭവങ്ങൾ പരിപാടി സംഘടിപ്പിച്ചു. കഞ്ഞങ്ങാട് പി സ്മാരക ഹാളിൽ കണ്ണൂർ ക്രൈംബ്രാഞ്ച് DSP ബാബു പെരിങ്ങേത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത കഥാകൃത്ത് PV ഷാജികുമാർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തുകൊണ്ട് തന്റെ എഴുത്തനുഭവങ്ങൾ പങ്കുവച്ചു. ജില്ലയിലെ എഴുത്തുകാരായ പോലീസുകാർ അനുഭവങ്ങൾ പങ്കുവച്ച പരിപാടി വ്യത്യസ്തത കൊണ്ട് മികച്ചു നിന്നു. സമ്മേളന പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ മോഹനൻ അധ്യക്ഷത വഹിച്ചു. കവിയും കഥാകൃത്തുമായ ഉപേന്ദ്രൻ മടിക്കൈ, KPOA ജില്ലാ സെക്രട്ടറി P രവീന്ദ്രൻ, സുരേഷൻ കാനം, ശ്രീജിത് കാനായി, ലിനേഷ് കുണ്ടൂർ, ജയൻ അടുക്കം, പവിത്രൻ മടിക്കൈ, പ്രസന്നൻ CH, വിജിൻ ഗോപാൽ, സജിത് പടന എന്നിവർ അനുഭവങ്ങൾ പങ്കുവച്ചു. ജില്ലാ പ്രസിഡന്റ് രാജ്കുമാർ B, ട്രഷറർ സുധീഷ് PV, വൈസ് പ്രസിഡന്റ് രജീഷ് KT എന്നിവർ പങ്കെടുത്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി TV പ്രമോദ് സ്വാഗതവും ജില്ലാ സെക്രട്ടറി AP സുരേഷ് നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മഞ്ചേശ്വരം മൊറത്തണയിൽ കുടുംബം സഞ്ചരിച്ച കാറിൽ മറ്റൊരു കാറിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു മരണം. മിഞ്ച കുതിരപ്പാടി തലക്കളയിലെ അബൂബക്കർ മുസ്ലിയാരാണ് മരിച്ചത്. പാണത്തൂർ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി, പ്രദേശവാസികൾ ഭീതിയിൽ. മഞ്ചേശ്വരത്ത് ദേശീയപാതയോരത്ത് സ്ഥാപിച്ച ഇലക്ട്രിക് പോസ്റ്റുകൾ കോൺക്രീറ്റ് ചെയ്യുന്നതിൽ വൻ ക്രമക്കേടെന്ന് പരാതി, നിർമ്മാണം തടഞ്ഞ് നാട്ടുകാർ പ്രതിഷേധിച്ചു. കേരള NGO അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് AT ശശി ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ 4 വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിച്ചു. ജില്ലാ കളക്ടർ K ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ജില്ലയോടുള്ള റെയിൽവേ അവഗണന, DYFI ജില്ലാ കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. ഇതോടുകൂടി ഈ ന്യൂസ് ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.